ഹായ് ഓൾ, വെൽക്കം ടു XandY. നമ്മുടെ ഫോറസ്റ്റ് അവർ ലൈഫ് ലൈൻ എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് സ്ഥിരമായി വരുന്ന ടൈപ്പ് ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചില ഗ്രൂപ്പ് ഓഫ് ചോദ്യങ്ങൾ അതാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, പ്രധാനമായും സ്ഥിരമായി വരുന്നൊരു ടൈപ്പ് ഓഫ് ചോദ്യമാണ് എക്സ്പ്ലെയിൻ ഹൗ ഫോറസ്റ്റ് പ്രിവെൻറ്റ്സ് ഫ്ലഡ്സ്. ഫോറസ്റ്റ് എങ്ങനെയാണ് ഫ്ലഡ്സ്, അതായത് വെള്ളപ്പൊക്കം തടയുക, അത് പല രൂപത്തിൽ വരാം. പ്ലാന്റ്സ് എങ്ങനെയാണ് ഫ്ലഡ്സ് തടയുക, അതേപോലെ തന്നെ എഫോറസ്റ്റേഷൻ പ്രിവെൻറ്റ്സ് ഫ്ലഡ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ നേരെ തിരിച്ചും ചോദിക്കാം അല്ലേ. അതായത് ഹൗ ഡിഫോറസ്റ്റേഷൻ കോസസ് ഫ്ലഡ് എന്ന് ചോദിക്കാം. എങ്ങനെയാണ് മരങ്ങൾ വെട്ടിമാറ്റുന്നതും അല്ലെങ്കിൽ കാട് നശിപ്പിക്കുന്നതും ഫ്ലഡിന് കാരണമാകുന്നത് എന്ന് തിരിച്ചും ചോദിക്കാം. ഇങ്ങനെ ഈ രൂപത്തിലൊക്കെ ഈ ഒരു ആശയത്തിൽ വരുന്ന ചോദ്യങ്ങൾ പല രൂപത്തിൽ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെങ്ങനെയാണ് നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുക, എന്തൊക്കെയാണ് ഈ ഫോറസ്റ്റും അല്ലെങ്കിൽ പ്ലാന്റ്സും ഈ ഫ്ലഡിങ്ങും തമ്മിലുള്ള പിന്നെ കോറിലേഷൻ എന്തൊക്കെയാണ്, ആ കോറിലേഷൻ്റെ പോയിന്റ്സ് നമുക്കറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ സിമ്പിളായി കുട്ടികളെ എക്സാമിന് ഇത്തരത്തിലുള്ള ചോദ്യം ഇങ്ങനെ വന്നാലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ക്യാൻ പ്രിവെന്റ് ഫ്ലഡ്സ് ബൈ അബ്സോർബിങ് ആൻഡ് സ്റ്റോറിങ് ലാർജ് എമൗണ്ട് ഓഫ് വാട്ടർ. ഫോറസ്റ്റിന് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ട്രീസിന് അല്ലെങ്കിൽ പ്ലാന്റ്സിന് എന്ത് ചെയ്യാൻ സാധിക്കും, ഇറ്റ് ക്യാൻ സ്റ്റോർ ലാർജ് എമൗണ്ട് ഓഫ് വാട്ടർ ഇൻ ഇറ്റ്. നമുക്കറിയാം പ്ലാന്റ്സിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് എമൗണ്ട് ഓഫ് വാട്ടർ സ്റ്റോർ ചെയ്യാൻ പറ്റും, അത് അബ്സോർബ് ചെയ്തെടുക്കാൻ സാധിക്കും അല്ലേ. പ്ലാന്റ്സ് വെള്ളം വലിച്ചെടുക്കുന്നത് നമുക്കറിയാം. ആ രൂപത്തിൽ ലാർജ് എമൗണ്ട് ഓഫ് വാട്ടർ സ്റ്റോർ ചെയ്യാനും അബ്സോർബ് ചെയ്യാനും പ്ലാന്റ്സിന് അല്ലെങ്കിൽ ഫോറസ്റ്റിന് സാധിക്കും ഇൻ ദ സോയിൽ ആൻഡ് വെജിറ്റേഷൻ. ഇനിയോ ട്രീസ് ആൻഡ് അതർ പ്ലാന്റ്സ് ആക്ട് ആസ് നാച്ചുറൽ സ്പോഞ്ചസ്. ഒരു സ്പോഞ്ച് നമുക്കറിയാം, എന്താ സ്പോഞ്ചിൻ്റെ പ്രത്യേകത, ഒരു സ്പോഞ്ച് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ ആ വെള്ളം എന്ത് ചെയ്യും, സ്പോഞ്ച് ഇങ്ങനെ വലിച്ചെടുക്കും അല്ലേ. എന്നിട്ട് നമുക്ക് ആ സ്പോഞ്ച് ഒന്ന് അമർത്തിയാൽ അല്ലെങ്കിൽ അതൊന്ന് ഞെക്കിയാൽ എന്ത് ചെയ്യും, ആ സ്പോഞ്ചിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരുന്ന നമുക്ക് കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ ആ സ്പോഞ്ച് എന്ത് ചെയ്യാണ്, വെള്ളത്തിനെ മൊത്തം വലിച്ചെടുത്ത് അതിനുള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ, അബ്സോർബ് ചെയ്ത് അതിനുള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ. ഇതേപോലെ ഒരു നാച്ചുറൽ സ്പോഞ്ച് പോലെയാണ് ആക്ട് ചെയ്യുക, നമ്മുടെ ട്രീസ് അല്ലെങ്കിൽ പ്ലാന്റ്സ് ഒക്കെ ആക്ട് ചെയ്യുക. സോക്കിങ് അപ്പ് എക്സസ് വാട്ടർ ആൻഡ് റിലീസിങ് ഇറ്റ്സ് സ്ലോലി ഓവർ ടൈം. എന്ത് ചെയ്യും, എക്സസ് വാട്ടറൊക്കെ നമ്മുടെ പിന്നെ പരിസരത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ സോയിലുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള എക്സസ് വാട്ടറൊക്കെ എന്ത് ചെയ്യും, പിന്നെ നമ്മുടെ പ്ലാന്റ്സ് വലിച്ചെടുത്ത് അതിൽ പിന്നെ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അത് പതിയെ റിലീസ് ചെയ്യുന്ന ഒരു സ്പോഞ്ച് പോലെയാണ് ആക്ട് ചെയ്യുന്നത്, നമ്മുടെ പ്ലാന്റ്സ് ആക്ട് ചെയ്യുന്നത് എന്നുള്ളതൊരു കാരണമായി നമുക്ക് പറയാൻ സാധിക്കും. ദിസ് ഹെൽപ്പ് ടു റെഡ്യൂസ് ദ എമൗണ്ട് ഓഫ് റൺ ഓഫ് ആൻഡ് റിലീസ് ദ ലൈക്ലിഹുഡ് ഓഫ് ഫ്ലാഷ് ഡിക്രീസ് ദ ലൈക്ലിഹുഡ് ഓഫ് ഫ്ലാഷ് ഫ്ലഡിങ്. എന്താണ് ദിസ് ഹെൽപ്പ് ടു റെഡ്യൂസ് ദ എമൗണ്ട് ഓഫ് റൺ ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു മഴ പെയ്താൽ നമ്മളിപ്പോൾ പൊതുവെ എന്താ കാണാറുള്ളത്, മഴ പെയ്താൽ സാധാരണഗതിയിൽ എന്താ ചെയ്യേണ്ടത്, സോയിലിലേക്ക് ആ വെള്ളം ഊർന്നിറങ്ങുകയാണ് വേണ്ടത്. പക്ഷേ ഇപ്പം എന്താ സംഭവിക്കുന്നത്, മഴ പെയ്താൽ അപ്പം തന്നെ എല്ലാ വെള്ളവും ഒലിച്ച് എവിടേക്കെങ്കിലുമൊക്കെ പോവാണ്, ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിനാണ് റൺ ഓഫ് എന്ന് പറയാം. ഇങ്ങനെ റൺ ഓഫ് തടയുകയാണ് ചെയ്യുക, നമ്മുടെ പ്ലാന്റ്സ് ചെയ്യുക. കാരണം എന്താ, എക്സസ് വാട്ടറൊക്കെ അത് വലിച്ചെടുക്കും. അപ്പോൾ പ്ലാന്റ്സ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, റൺ ഓഫ് കൂടും. അതേപോലെ തന്നെ ഡിക്രീസസ് ദ ലൈക്ലിഹുഡ് ഓഫ് ഫ്ലാഷ് ഫ്ലഡിങ്ങിൻ്റെ ലൈക്ലിഹുഡ് എന്ത് ചെയ്യും, നമ്മുടെ ഫോറസ്റ്റ് തടയും. അഡീഷണലി ദ റൂട്ട് ഓഫ് ദ ട്രീസ് ആൻഡ് അതർ പ്ലാന്റ്സ് ഹെൽപ്പ് ടു ഹോൾഡ് ദ സോയിൽ ഇൻ പ്ലേസ്. അതായത് ഈ റൂട്ട്സ് നമുക്ക് എല്ലാവർക്കും ചെറുപ്പത്തിലേ പഠിച്ചു വരുന്ന ഒരു കാര്യമാണല്ലോ. ഈ പോയിന്റ് എന്തായാലും എഴുതണം, ഈ പോയിന്റ് നമ്മൾ എന്തായാലും എഴുതും. ബാക്കി പോയിന്റുകൾ കൂടി എഴുതാൻ വേണ്ടിയാണ് പ്രത്യേകം ഇങ്ങനെ തന്നെ വിശദീകരിക്കുന്നത്. ഓക്കെ, റൂട്ട്സ് എന്ത് ചെയ്യും, റൂട്ട്സ് നമുക്കറിയാം ഈ മണ്ണിലേക്ക് ഇങ്ങനെ ഊർന്നിറങ്ങി എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ വ്യാപിച്ചിട്ടുണ്ടാവും അല്ലേ. ആ റൂട്ട്സ് എന്ത് ചെയ്യും, ഈ സോയിലിനെ പിടിച്ചു നിർത്താൻ സഹായിക്കും. അതിനെന്ത് ചെയ്യും, ഹോൾഡ് ഇൻ പ്ലേസ്, നമ്മുടെ സോയിലിനെ ഹോൾഡ് ചെയ്യാൻ സഹായിക്കും. സാധാരണ എന്താ സംഭവിക്കാം, വെള്ളം ഇങ്ങനെ പിന്നെ കുത്തിയൊലിച്ചിങ്ങനെ വെള്ളം പോവുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എന്ത് ചെയ്യും, ഏറ്റവും ടോപ്പ് സോയിലൊക്കെ ഇങ്ങനെ അതിൻ്റെ കൂടെ പിന്നെ ഒലിച്ച് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും അല്ലേ. അത് തടയാൻ വേണ്ടി ഈ റൂട്ട്സ് എന്ത് ചെയ്യും, ഈ പറഞ്ഞ സോയിലിനെ ഇറ്റ് വിൽ ഹോൾഡ് ഇറ്റ്. ഓക്കെ, അതെന്ത് ചെയ്യും, അത് ഹോൾഡ് ചെയ്ത് വെക്കും. അതുപോലെ തന്നെ പ്രിവെൻറ്റ് ഇറോഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മണ്ണൊലിപ്പ് നമ്മളൊക്കെ പറയും അല്ലേ. ആ മണ്ണിങ്ങനെ ഒലിച്ചു പോകുന്നത് തടയാൻ സഹായിക്കും, നമ്മുടെ പ്ലാന്റ്സിൻ്റെ റൂട്ട്സ് അതിനിങ്ങനെ ഹോൾഡ് ചെയ്യുന്നത് സഹായിക്കും. വിച്ച് ക്യാൻ ഓൾസോ കോൺട്രിബ്യൂട്ട് ടു ഫ്ലഡിങ് അല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ സോയിൽ ഇറോഷനൊക്കെ സംഭവിച്ചാൽ അതെന്താണ്, ഒരു ഫ്ലഡിങ്ങിനുള്ള കാരണം കൂടിയാണ്. ഓവറോൾ forest can play an important role in reducing the impact of flood by slowing down and absorbing the flow of water. ഫ്ലോ ഓഫ് വാട്ടറിനെ സ്ലോ ഡൗൺ ചെയ്യുക അല്ലേ.
വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നത് തടയുകയും അതുപോലെ തന്നെ എന്താണ് അബ്സോർബിങ്, പിന്നെ പ്ലാന്റ്സ് എന്ത് ചെയ്യും, വെള്ളം ഇങ്ങനെ വലിച്ചെടുക്കും. അപ്പോൾ ഈ സ്ലോയിങ് ഡൗൺ ഓഫ് ഫ്ലോ ഓഫ് വാട്ടർ, അതേപോലെ തന്നെ അബ്സോർബിങ് ഓഫ് വാട്ടർ, അതുപോലെ തന്നെ ഹോൾഡിങ് ദ സോയിൽ ഇൻ പ്ലേസ്, ഇങ്ങനെയുള്ള ഈ പ്രധാനപ്പെട്ട 3 പോയിന്റുകൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള ഏത് ചോദ്യം വന്നാലും ഫോറസ്റ്റോ അല്ലെങ്കിൽ എഫോറസ്റ്റേഷനോ പ്ലാന്റ്സോ ട്രീസോ ഒക്കെ എങ്ങനെ ഫ്ലഡ് പ്രിവെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഡീഫോറസ്റ്റേഷൻ എങ്ങനെ പിന്നെ ഫ്ലഡിന് കാരണമാകും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു രൂപത്തിൽ ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മുടെ മനസ്സിൽ ഓർമ്മിച്ച് വെക്കുക. ഇങ്ങനെയുള്ള ഏത് ചോദ്യം വന്നാലും ഈ പോയിന്റുകൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, താങ്ക് യു.